ഗൈസ്, വെൽക്കം ബാക്ക് ടു ഫാഷൻ വീക്ക് ഡിസൈൻസ്. ഒരു അടിപൊളിയായുള്ള പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കാണാൻ പോകുന്നത്. നമ്മുടെ ജോർജറ്റ് ഫാബ്രിക്കിലാണ് ഹെവി ഷിഫ്ലി വർക്ക്, അതിൽ ഹെവി ഹാൻഡ് വർക്കും ഡിജിറ്റൽ പ്രിൻറ്റും ഒക്കെ വരുന്ന ഒരു ഡിസൈനാണ്. ഓഫ് വൈറ്റ് ഷെയ്ഡ്സിലാണ് ഫുള്ള് വന്നിരിക്കുന്നത്. സോ നമുക്കത് ഓണം സ്പെഷ്യലായിട്ടും അതേപോലെ ബാപ്റ്റിസത്തിന്, വെഡ്ഡിങ്ങിന്, അങ്ങനെ ഒരുപാട് ഫങ്ഷണൽ വെയർ ആയിട്ട് ഈ ഓഫ് വൈറ്റ് ഷെയ്ഡ്സ് യൂസ് ചെയ്യുന്ന അങ്ങനെയുള്ള ഫങ്ഷൻസിനെല്ലാം യൂസ് ചെയ്യാൻ പറ്റുന്നൊരു അടിപൊളി ഡിസൈനായിട്ട് യൂസ് ചെയ്യാം. അപ്പം എല്ലാം ഇതിൽ ഈ ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. എന്നിട്ട് പ്രിൻറ്റിലും ഈ ഹാൻഡ് വർക്കിൽ ത്രെഡ് യൂസ് ചെയ്തിട്ടുണ്ട്. ആ ത്രെഡ് കളറിലുമാണ് ഡിഫറൻസ് വരുന്നത്. 4 കളേഴ്സിലാണ് ഇത് വന്നിരിക്കുന്നത്. അപ്പം ഫസ്റ്റ് വന്നിരിക്കുന്നത് ഇതൊരു കൈൻഡ് ഓഫ് നമ്മുടെ ഗ്രേ പിങ്ക് പോലെ നിൽക്കുന്നുണ്ട് ഒരു ഷെയ്ഡാണെന്നുണ്ടോ. ഇതിപ്പിട്ട് നോക്കിയാൽ കറക്റ്റ് മനസ്സിലാവും. ആ ഒരു ഷെയ്ഡിലെ ത്രെഡ്സാണ്. ഈ ഇടയ്ക്കൂടെ ഒരു ത്രെഡ് കൊടുത്തിട്ടുണ്ട്. ആൻഡ് ഇതുണ്ടോ, അതിൻ്റെ ബോർഡേഴ്സൊക്കെ നോക്കിയാൽ മനസ്സിലാവും. നല്ല ഹെവി ആയിട്ട് എംബ്രോയ്ഡറി വർക്ക് വിത്ത് കുഞ്ഞു കുഞ്ഞു സീക്വൻസിങ് വരുന്ന ദുപ്പട്ട. ടോപ്പിൽ വരുമ്പോൾ ഫുൾ എംബ്രോയ്ഡറിയും കുഞ്ഞു കുഞ്ഞു സീക്വൻസിങ് ഇതുണ്ടോ, ഇങ്ങനെ വരും വർക്ക്. സെക്കൻഡ് കളർ ഇതുണ്ടോ, ഇതിൽ ഗ്രീൻ ഷെയ്ഡ്സിലുള്ള ത്രെഡാണ് ആ ഇടയ്ക്കുള്ള ഹാൻഡ് വർക്കിൽ കൊടുത്തിരുന്നത്. പേൾസ് ഉണ്ട്, കട്ട് ബീഡ്സ് ഉണ്ട്, പിന്നെ ഇതുണ്ട് 3 ബട്ടൺ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫുൾ ഹെവി ഷിഫ്ലി വർക്ക്. ആൻഡ് ദുപ്പട്ട നോക്കിയാലും ഇതുപോലെ ഹെവി ആയിട്ട് എംബ്രോയ്ഡറിയും അതിൽ ഡിജിറ്റൽ പ്രിൻറ്റുമാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത്രയും വിഡ്ത്തും ലെങ്തും നല്ല രീതിയിലുണ്ട്. അതായത് നോർമലി മാർക്കറ്റിൽ വരുന്നതിൽ നിന്നും ഓൺ ഡിസൈൻസിൽ ചെയ്യുന്ന പോലെ മാക്സിമം നല്ല ലെങ്തിൽ തന്നെയാണ് ഈ ഒരു ഡിസൈൻ ചെയ്തേക്കുന്നത്. വിത്ത് ഹാൻഡ് വർക്ക്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹാൻഡ് വർക്ക്. ദുപ്പട്ടയും വളരെ അടിപൊളിയാണ് കാണാൻ. ഇതുണ്ടോ, അടിപൊളിയായിട്ടുള്ളൊരു ഫ്ലവർ ബുഷ് പോലെ കുറേ ഫ്ലവേഴ്സിൻ്റെ ഫ്ലോറൽ പ്രിൻറ്റ്. അതിനകത്ത് ഫുള്ളും എന്നിട്ട് ത്രെഡ് വർക്ക്. ഇതിൻ്റെ ബോർഡേഴ്സ് നോക്കിയാലും മനസ്സിലാവും. ഹെവി ത്രെഡ് വർക്കാണ് ബോർഡേഴ്സിൽ കൊടുത്തേക്കുക. സെൻറ്റർ പോർഷൻ ഫുള്ളും എന്നിട്ട് ഇങ്ങനെ ലൈൻസ് പോലത്തെ ഒരു വർക്ക് പാറ്റേൺ വന്നിരിക്കുന്നു. വിത്ത് സീക്വൻസിങ്, ബോട്ടോ ലൈനിങ്ങും ഉണ്ട്. ഇതാണ് തേർഡ്. 4 കളേഴ്സാണ് വരുന്നത്. ഫുൾ ഓഫ് വൈറ്റ് ആണ്. ഓഫ് വൈറ്റ് എല്ലാവർക്കും ഫേവറേറ്റ് ആണ്. ഒരുപാട് ഫങ്ഷണൽ വെയർ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഒത്തിരി ഫങ്ഷൻസ്. ഇതിനകത്തൊരു കൈൻഡ് ഓഫ് ബ്ലൂവിൻ്റെ ഷെയ്ഡ്സ് ആണ് യൂസ് ചെയ്തേക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുള്ളൊരു ബട്ടൺ വർക്ക് സെൻറ്റർ പോർഷനിൽ വരുന്നുണ്ട്. വൈറ്റ് പേൾസ്, ത്രെഡ് വർക്ക്, ബീഡ്സ് വർക്ക്. ഇതാണ് എൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ബ്ലൂവും ഗ്രീനും ബ്ലെൻഡ്, അതായത് കിങ് ഫിഷർ ബ്ലൂവിൻ്റെ തന്നെ കുറച്ച് ലൈറ്റായിട്ട് നിൽക്കുന്ന ഷെയ്ഡ്. ഇത് വരും. അതിൻ്റെ ടോപ്പ് വന്നിട്ട് ക്യൂട്ടായിട്ടുള്ള ദുപ്പട്ട. അതിൽ ഇതേപോലെ അടിപൊളിയായിട്ട് ഫ്ലോറൽ പ്രിൻറ്റ് വിത്ത് ഹെവി എംബ്രോയ്ഡറി വർക്ക് വന്നിരിക്കുന്നു. ആൻഡ് നല്ല ലെങ്തിയാണ്. ബോട്ടോ ലൈനിങ്ങും ഇതിൽ വന്നിട്ട് സാൻഡൂൺ ക്രേപ്പ് ഫാബ്രിക്കിലാണ് ചെയ്തിരിക്കുന്നത്. ഇതാണ് ലാസ്റ്റ് കളർ. 4 കളേഴ്സ് വെബ്സൈറ്റ് വഴിയോ വാട്സപ്പ് വഴിയോ ഓർഡർ പ്ലേസ് ചെയ്യാം. ഇതിൽ നല്ലൊരു ലൈറ്റ് പീച്ച് ഓറഞ്ചിൻ്റെ ഒരു കോമ്പിനേഷൻസ് ത്രെഡ് വർക്കിൽ കൊടുത്തിരുന്നു. ബാക്കിയെല്ലാം ഒരേപോലെ തന്നെ പാറ്റേൺസ്. ഇതുണ്ട് ഫുൾ നല്ല. ഇത് ഇങ്ങനെ വീഡിയോയിൽ കാണുന്ന പോലെ നമ്മളിട്ട് നേരിട്ട് കാണുമ്പോഴാണ്, അതായത് ആ ഫുൾ വാട്ടർ സീക്വൻസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് ഹെവി ആയിട്ട് ത്രെഡ് വർക്ക് വരുമ്പോൾ ഭയങ്കര അടിപൊളിയാണ് കാണാൻ. ഓവറോൾ ലുക്ക് ഉണ്ടോ, അടിപൊളിയായിട്ട് നിൽക്കുന്ന കളേഴ്സിൽ വരുന്ന ദുപ്പട്ട. എല്ലാ അടിപൊളി കളേഴ്സാണ്. ഇത്രയും കളേഴ്സേ വരുന്നുള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ആൻഡ് ഇതിൻ്റെ റേറ്റ് വന്നിട്ട് 1680, 1680 വിത്ത് ഫ്രീ ഷിപ്പിംഗ്. നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. താങ്ക് യു.